കണ്ണീർ പാടം കൊയ്യും നീരുന്നൊരു തീങ്ങളിൽ ഏയ്സ് എന്താണ് പാടാൻ സമയക്കൂല. പാത്തു, ഈ കള്ളുടിയന്മാർ ഓരോ പ്രശ്നങ്ങളെ. എന്റെ പ്രശ്നോ? എന്റെ പ്രശ്നം അതിൽ ഒരു കുഴപ്പമില്ല. മദ്യം എന്ന് പറഞ്ഞ സാധനം എന്തേതൊക്കെ കുഴപ്പമാണ് നാട്ടിൽ ഉണ്ടാക്കുന്നത്. അല്ല, എന്റെ പറയലുണ്ടോ മദ്യം കാരണം പ്രശ്നം? ഇല്ല, എന്റെ കിട്ടിയ ഒരു മദ്യം കഴിക്കാത്ത മുത്തല്ലേ. പക്ഷെങ്കിൽ ബാക്കിയുള്ള പൊരയിലൊന്നും അങ്ങനെയല്ലേ. കള്ളും കുടിച്ച് വന്ന് കെട്ടിയോളെ തെറി വിളിക്കുക തല്ലിയ. ഹോ, നിന്റെ ഭാര്യ മടുത്ത് വേറെ ആരെങ്കിലും ഒപ്പര ഒളിച്ചു കൊടുക്കും. പിന്നെ പൊരയിലുള്ള കുട്ടികളെ ജീവിതം. ഹോ, ബാറ് മാത്രം നിരോധിച്ചാ പോരാ, മദ്യം മുയ്മനെ ദുനിയാവുന്നില്ലാണ്ടാക്കണം. നാലേ നാട് നന്നാവും. നിരോധിക്കലല്ല പത്തു കാര്യം. ഇപ്പൊ തന്നെ നമ്മൾ ഒരാളെ കണ്ട് മൂപ്പര് മദ്യം കഴിക്കാൻ മായിക്ക് പോവുക. നിരോധിക്കുന്നതിനേക്കാളും പ്രാധാന്യം കൊടുക്കേണ്ടത് ബോധവൽക്കരണത്തിനായിരിക്കണം. അങ്ങനെ മനുഷ്യൻ മദ്യം ഉപേക്ഷിക്കുന്ന സ്ഥിതി വരും. അല്ലാണ്ട് നിരോധനം ഒന്നും ഒരു പരിഹാരമല്ല. ബോധവൽക്കരിക്കാത്തതിന്റെ കുഴപ്പമൊന്നും അല്ലേ മുസ കയ്യേ. കുപ്പിമ്മ തന്നെ എഴുതി വെച്ചില്ലേ, മദ്യപാനോ ആരോഗ്യത്തിന് ഹാനികരൊന്നെ, എന്നിട്ടും ആൾക്കാർ മൈൻ കുടിക്കില്ലേ. അങ്ങനെയുള്ളോനെ എങ്ങനെ ബോധവൽക്കരിക്കാനാണ് നിങ്ങൾ പറയുന്നത്? മദ്യം കിട്ടാത്തൊരവസ്ഥ വന്നാലേ വെനൊക്കെ നന്നാവുള്ളൂ. അതായത് പാത്തുവോ, പണ്ട് ചാരായ നിരോധിച്ചപ്പോ ഇവിടെ എന്താ സംഭവിച്ചേ? കൂടുതൽ പൈസയും കൊടുത്ത് നിലവാരമില്ലാത്ത മദ്യം വാങ്ങി കുടിച്ചില്ലേ? മുയ്മനെ അങ്ങോട്ട് നിരോധിച്ചാലേ ഒന്നും വാങ്ങി കുടിക്കാൻ പറ്റൂലല്ലോ. കള്ളുശാപ്പകൾ ഉണ്ടല്ലോ, അതിലൂടെ വ്യാജ കള്ള ഒഴുകും. പാത്തുവോ, ഇതൊക്കെ വെടുപ്പായിട്ട് നടക്കണെങ്കിൽ എക്സസൈസുകാരില്ലേ, ഓല് വിചാരിക്കണം. എക്സസൈസ് അതല്ലേ ഉദ്ദേശിച്ചേ? എക്സസൈസ് അല്ല, എക്സസൈസുകാർക്ക് നല്ലൊരു എക്സസൈസ് കൊടുക്കണം. കള്ളവാറ്റാരെ വ്യാജമദ്യം വിൽക്കുകയും ചെയ്യുന്ന ഹിമാറുകളില്ലേ, ഓലൊക്കെ ഞമ്മക്ക് ഓടിച്ചിട്ട് പിടിക്കണം. ഒക്കെ ശരിയാ, പക്ഷേ ഈ പാവപ്പെട്ട ബാറു മുതലാളിമാരെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കോടികൾ ലോൺ എടുത്ത് കടം വാങ്ങിയിട്ടാണ് പലരും ഇവിടെ ബാറ് തുടങ്ങിയത്. ഓരൊക്കെ കാര്യം കഷ്ടല്ലേ. പിന്നെ ഓലൊക്കെ ഇതിനെ കൊണ്ട് കോടികൾ ഉണ്ടാക്കുകയും ചെയ്തില്ലേ. പടച്ചോന് നിരക്കാത്ത കച്ചവടം ചെയ്താലേ ആരും കൊണ്ടുപിടിക്കൂല, അത്രേ ഉള്ളൂ കാര്യം. എന്തായാലും ഞമ്മള് ഹാപ്പിയാ. മീൻ കച്ചവടം നിരോധിക്കണ്ടെന്നാ മതി. പടച്ചോനെ മീൻ കച്ചവടം നിരോധിക്കോ, ഞമ്മൾ എന്താക്കൂ? എന്താക്കാനാ, സങ്കടമൊക്കെ വരും അതോർപ്പാ. സങ്കടം വരുമ്പോ ഒന്ന് അടിക്കാൻ അന്ന് ബാറുണ്ടാവുകാവോ. മദ്യം കഴിച്ചാലേ അന്ന് നിങ്ങൾ കച്ചവടം ഞമ്മൾ പൂട്ടു. എന്റെ മുത്തു പോയിട്ടേ ഒരു സ്മോൾ കൊണ്ടുവരു. ഒരു സുലൈമാനി കൊണ്ടൊരു പത്തുവോ? ആ സുലൈമാനി നിങ്ങൾക്ക് എത്രമാണെങ്കിലും ഞമ്മൾ തരൂ. ഒരു കണക്കിന് ഞമ്മൾ ഭാഗ്യവതിയ. മദ്യം കഴിക്കാത്ത ഒരു ഭർത്താവിനെയല്ലേ ഞമ്മൾ കിട്ടിയേ. അന്റെ അടുത്ത് കള്ളും കുടിച്ച് വന്നാല് അപ്പൊ തന്നെ കെട്ടുവിട്ടു പത്തുവോ? എന്താ അതിനൊക്കെ വലിയ ലഹരിയല്ലേ ഈ. നിങ്ങക്ക് സുലൈമാനി വേണ്ടേ? വേണം പത്തു. ഞാൻ കൊണ്ടുവരട്ടെ? കൊണ്ടുവരെ, ഞമ്മക്ക് കൊതിയട്ടോ. അയ്യ എന്തിനി സുലൈമാനി കുടിക്കേ? ഈ പെണ്ണിന്റെ ഒരു കാര്യം.